ചേട്ടൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു പാട്ട് പോലെയാണ്. ആണല്ലേ? ആ ചേട്ടാ ഇപ്പൊ മറ്റേ പേഴ്സണലായിട്ട് പറയാ കേട്ടോ, എടുത്ത് നോക്കിയാൽ പേഴ്സണലായിട്ട് പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പാട്ട് പോലെ. ഫീൽ സോ വെരി മെലോഡിയസ്. വെരി മെലോഡിയസ്. കറക്റ്റ്. അതൊരു കോംപ്ലിമെന്റ് ആണ്. ആ കോംപ്ലിമെന്റിന് നന്ദി പറയുന്നു. നമുക്ക് ഈ സിനിമ എന്താ പറയാ ഫോണില് റിംഗ് ടോൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സാധനല്ലേ? ആണോ? അങ്ങനെ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്? ഇല്ല. എന്നാ പക്ഷേ നീ തുടങ്ങാതെ. ഞാൻ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റർ ആകാൻ ചേട്ടാ. തീർച്ചയായിട്ടും. ഓക്കെ.